കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS ഹോസ്പിറ്റൽ, മൂവാറ്റുപുഴ. മൂവാറ്റുപുഴ നഗരസഭാ പരിധിയിൽ പുതിയതായി 2 വാർഡുകൾ കൂടി കൂട്ടിച്ചേർത്ത് വാർഡുകളുടെ വിഭജനത്തിന്റെ പൂർത്തീകരിച്ച കരട് വിജ്ഞാപനം പുറത്തിറക്കി. ഇതോടെ വാർഡുകൾ 28-ൽ നിന്നും 30-ആയി വർദ്ധിച്ചു. തീക്കൊള്ളിപ്പാറ വാർഡും മുനിസിപ്പൽ കോളനി വാർഡും ഇതോടെ നഗരസഭാ ഭൂപടത്തിൽ നിന്നും അപ്രത്യക്ഷമായി. പുതിയതായി 2 വാർഡുകൾ കൂട്ടിച്ചേർത്ത് മൂവാറ്റുപുഴ നഗരസഭയിൽ വാർഡുകളുടെ വിഭജനം പൂർത്തീകരിച്ച് കരട് വിജ്ഞാപനം പുറത്തിറക്കി. നഗരസഭാ വാർഡുകൾ 28-ൽ നിന്ന് 30-ആയി വർദ്ധിച്ചെങ്കിലും നഗരസഭ LDF പാർലമെന്ററി പാർട്ടി നേതാവ് വിജയിച്ച തീക്കൊള്ളിപ്പാറ വാർഡും മുനിസിപ്പൽ കോളനി വാർഡും നഗരസഭാ ഭൂപടത്തിൽ നിന്നും അപ്രത്യക്ഷമായി. ഇവ പുനർനാമകരണം ചെയ്തിട്ടുണ്ട്. വാർഡ് 1 മുതൽ 9 വരെയുള്ള വാർഡുകളിൽ ചില വാർഡുകളുടെ ഭാഗങ്ങൾ ഉൾപ്പെടുത്തി പുതിയതായി തൃക്കാ വാർഡിനും 11, 12, 13, 14 വാർഡുകളുടെ ഭാഗങ്ങൾ ഉൾപ്പെടുത്തി മണിയംകുളം വാർഡും പുതിയതായി രൂപീകരിച്ചു. തീക്കൊള്ളിപ്പാറ മുനിസിപ്പൽ കോളനി വാർഡുകളുടെ അതിർത്തികൾ പുനർനിർണയിച്ച് മിനി സിവിൽ സ്റ്റേഷൻ, വാഴപ്പള്ളി വെസ്റ്റ് എന്നീ പേരുകളിൽ പുനർനാമകരണം ചെയ്യുകയും ചെയ്തു. നഗരസഭ ഭരിക്കുന്ന UDFന് രാഷ്ട്രീയമായി അനുകൂലമായ നിലയിലാണ് വാർഡുകളുടെ അതിർത്തി പുനർനിർണയവും പുതിയ വാർഡുകളുടെ രൂപീകരണവും നടന്നതെന്ന് BJPയും CPMഉം ആരോപിച്ചു. BJP പ്രതിനിധി വിജയിച്ച NSS വാർഡിന്റെയും CPM ശക്തികേന്ദ്രമായ ഇലാഹിയ സ്കൂൾ വാർഡിന്റെയും ഭാഗങ്ങൾ അടർത്തിമാറ്റിയാണ് തൃക്കാ വാർഡ് രൂപീകരിച്ചത്. മുനിസിപ്പൽ ഓഫീസ് വാർഡിന്റെ അതിർത്തി നിർണയം എല്ലാ മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തി MC റോഡിന്റെ ഇരുവശങ്ങളിലുമായി വാൽനക്ഷത്രം പോലെയാണ് നിശ്ചയിച്ചിരിക്കുന്നതെന്നും രണ്ടാർക്കര, കിഴക്കേക്കര വാർഡുകളുടെ അതിർത്തി നിർണയം അശാസ്ത്രീയമായാണ് നടത്തിയിരിക്കുന്നതെന്നാണ് ആക്ഷേപം. വാർഡുകളുടെ അതിർത്തി നിശ്ചയിച്ചതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കാൻ ലോക്കൽ കമ്മിറ്റികളോട് പരിശോധന നടത്തി ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കാൻ CPM ഏരിയ കമ്മിറ്റി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനുശേഷമായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക. വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് വിശദവിവരങ്ങൾ ശേഖരിക്കുകയാണെന്ന് BJP മണ്ഡലം പ്രസിഡന്റ് അരുൺ P. മോഹനൻ പറഞ്ഞു. ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 ടെക്സ്റ്റൈൽസ്, നെഹ്റു പാർക്ക്, മൂവാറ്റുപുഴ.